മരുമക്കത്തായ ക്രമമുള്ള കാലം. മക്കത്തായ എന്ന് പറഞ്ഞു മരുമക്കത്തായ ക്രമത്തിൽ ഒരു കൂട്ടുകുടുംബത്തിലൊരു അമ്മാവനും ആളെ ബംഗന്മാരെ മക്കളൊക്കെ കൂടി ഒരു വീട്ടിലേക്ക്. ഈ അമ്മാവനായിരിക്കും വീട്ടിലെ കാരണവരും. അദ്ദേഹം നാളികേരൊക്കെ പറിച്ച് നെല്ല് കൊയ്തിട്ട് ഇതൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവർക്കൊക്കെ പരിമിതമായി കൊല്ലത്തിലേക്ക് ഒരു മുണ്ടൊക്കെ വാങ്ങിക്കൊടുക്കുക. അയാളെ വരുമാനത്തിനനുസരിച്ച്, വാർഷിക വരുമാനത്തിനനുസരിച്ച് മൂപ്പൊരു ഭാര്യ വീട്ടിലേക്ക് കുറച്ച് കൂടുതൽ കൊടുക്കും, ചിലവൊക്കെ കൊടുക്കുക അവിടെ വലിയ യോഗ്യനാകാൻ വേണ്ടിയിട്ട്. പക്ഷെ സ്വന്തം വീട്ടിൽ ചിലവിന് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പം എന്തായെന്ന് വെച്ചാൽ ഇത്തരം ഒരവസ്ഥയിൽ ഇതിലുള്ള ഒരു മൂത്ത മരുമകൻ ഒരു കല്യാണത്തിൽ പങ്കെടുക്കേണ്ട അത്യാവശ്യം ഉണ്ടായി. കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോൾ അങ്ങനെ തമ്പുരാൻ്റെ മരുമകനല്ലേ, അപ്പം എങ്ങനെയാണ് കൊടുക്കാതിരിക്കുക, എന്താ എന്താ കൊടുക്കുക, കൊല്ലത്തിലുള്ള മറ്റേ മുണ്ടാന്ന് വെച്ചാൽ വഷളായിട്ടുണ്ട്, കീറിയിട്ടുണ്ട്, ഇവിടുത്തെ പോകാൻ പറ്റില്ലല്ലോ, തറവാടിൻ്റെ പേര് ദോഷമല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഈ പാണന്മാർക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ഉത്സവം കഴിയുമ്പോൾ നല്ല പട്ടുകൾക്കുണ്ട്, പട്ടു ഒരു പുടവയൊക്കെ ഉണ്ടാവും. ഉത്സവം കഴിയുമ്പോൾ ഈ തറ ഒരു അവകാശം എന്നുള്ള നിലയ്ക്ക് അവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പാണൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഈ വസ്ത്രം. അതുകൊണ്ട് പാണനോടൊന്ന് കടമ അങ്ങനെ സ്വകാര്യം ആരും അറിയാണ്ട് ഒരു പാതിരക്ക് പതുക്കെ പോയിട്ട് പാണൻ്റെ കുട്ടിയിൽ മുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, പണ നീ പാട്ടൊന്ന് കടത്തരണം, എനിക്കിങ്ങനെ ഒരു കല്യാണത്തിന് പോകാനുണ്ട്, ഇനി നമുക്ക് വേറെ വസ്ത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്, അത് ആരും അറിയരുത്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഈ പണം പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കല്യാണപ്പുരയിലെത്തും. പിറ്റേന്ന് പണനുണ്ട് അവിടെ ഇങ്ങനെ പുറാളിയായിട്ട് നിൽക്കും. അപ്പം പറഞ്ഞു ഈ ഇയാളിങ്ങനെ ഓരോ ദിക്കിൽ നിൽക്കുന്ന അവസരത്തിൽ ഇയാളിങ്ങനെ പട്ടക്കി കൊടുത്തല്ലേ ആ അഡ്യതയിൽ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഓരോ സ്ഥലത്ത് അശ്രദ്ധമായിട്ട് ഇങ്ങനെ ചൊല്ലി ഓരോ ഇരിക്കൊക്കെ ചെയ്യുമ്പോൾ പറയും, പിന്നെ അയ്യോ ഇവരനെ പട്ട് ഇവരനെ പട്ട് എന്നിങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങി. അങ്ങനെ ഇയാൾക്ക് സ്വൈര്യം കിട്ടാണ്ട് ഇയാൾ ആ കല്യാണപ്പുരയെന്ന് പതുക്കെ പിന്നെ ആരെ അറിയിക്കാണ്ട് രക്ഷപ്പെട്ടു പോവുകയാണ്. എന്ത് പറയുള്ളൂ പണം പറയും, അയ്യോൻ്റെ പട്ട് അയ്യോൻ്റെ പട്ട്. അത് ഇവൻ്റെ മനസ്സിലുള്ള ഒരു ഒരു പ്രതികാരം കൂടിയാണ്. അപ്പം താളെ ഇവൻ്റെ ദാരിദ്ര്യം അറിയിക്കുക എന്ന് മാത്രമല്ല, ഇവനെ പുറത്തിറങ്ങി അവൻ നികൃഷ്ടനാണ്. അപ്പം ഞാൻ നികൃഷ്ടനല്ല, ഈ തമ്പുരാനൊരു മുണ്ട് കടം കൊടുക്കാൻ മാത്രമൊക്കെ യോഗ്യനാണ് ഞാൻ എന്ന് പത്താളെ അറിയിക്കുക എന്നുള്ള അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. പാണന്മാർ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, അവർ പാട്ടിലൊക്കെ തന്നെ അവർ ചെയ്യുമ്പോൾ ഒരു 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 എന്ത് ചെയ്യുന്നു വെച്ചാൽ കൊള്ളരുതായ്മേനെ വിളിച്ചു പറയും, ചാൻസ് കിട്ടിയാൽ അത് ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ചതാണ് ആ അവസ്ഥ. പാണനോട് പട്ടുവാക്കിമാരി എന്ന് മലയാളത്തിലൊരു ചൊല്ലനുണ്ട്.